കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധം ഒന്നാമത്തെ അധ്യായം ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി, അതിലെ അവസാന ശ്ലോകങ്ങളാണ് നമുക്ക് എടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഇന്നലെ ഏത് ശ്ലോകം തൊട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്? ശ്ലോകം 33 തൊട്ടോ 33 തൊട്ട് അല്ലെ? 33 തൊട്ടാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പൊ ആ ശ്ലോകത്തില് നമ്മള് വിരാട് പുരുഷന്റെ ആ രൂപത്തെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാനില് വിരാട് പുരുഷനിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ അതില് ഓരോരോ ഭഗവാന്റെ ഓരോരോ അവയവങ്ങളും ഓരോരോ ഭാഗങ്ങളും ഈ പ്രപഞ്ചത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്. ഓരോ എന്താ പറയാ, ഓരോ കാര്യങ്ങളാണ് നമ്മൾ കണ്ടു അല്ലെ. ഓരോ ഘടകങ്ങളാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നമ്മൾ കുറെ കണ്ടു. ഇനി 33ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് നദികള് ഭഗവാന്റെ ഞരമ്പുകളായിട്ടും വൃക്ഷങ്ങള് ശരീരത്തിലെ രോമങ്ങളായിട്ടും പറയുന്നു. പിന്നെ ഭഗവാന്റെ നിശ്വാസം എന്ന് പറയുന്നത് അനന്തവീര്യമുള്ള വായുവാണ്. ചലനങ്ങൾ എന്ന് പറയുന്നത് കാലമായിട്ടും കർമ്മങ്ങൾ എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണെന്നും പറഞ്ഞു. 34ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു കാർമേഘങ്ങൾ ഭഗവാന്റെ മുടിക്കെട്ടാണ്, സന്ധികള് വസ്ത്രമാണ്, പിന്നെ ഭഗവാന്റെ ബുദ്ധി സൃഷ്ടിയുടെ പരമമായ കാരണവും മനസ്സ് ചന്ദ്രനായിട്ടും പറഞ്ഞു. 35ാമത്തെ ശ്ലോകത്തില് മഹത്വത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ അവബോധമാണ്. മഹാദേവൻ അതായത് രുദ്രദേവൻ ശിവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അഹംബോധമായിട്ടും, ആന കുതിര തുടങ്ങിയ മൃഗങ്ങള് ഭഗവാന്റെ നഖങ്ങളായിട്ടും മറ്റുള്ള മൃഗങ്ങളെല്ലാം ഭഗവാന്റെ അരപ്പട്ടയായിട്ടാണ് വർണ്ണിക്കുന്നത് എന്നുള്ളതും നമ്മൾ കണ്ടു. 36ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പക്ഷികള് ഭഗവാന്റെ കലാബോധത്തെയും പിന്നെ അതുപോലെ തന്നെ മനു പ്രബോധന ബുദ്ധിയുടെയും അടയാളമാണെന്നും നമ്മൾ കണ്ടു. പിന്നെ വന്നിട്ട് ഗന്ധർവന്മാര് അപ്സരസുകള് തുടങ്ങിയവര് ഭഗവാന്റെ സംഗീത താളങ്ങളായിട്ട് സ്വരത്തെയും, അസുരന്മാര് ഭഗവാന്റെ വീര്യത്തെയും പ്രതിനിധീകരിക്കുന്നതാണെന്ന് നമ്മൾ കണ്ടു. പിന്നെ 37 കൂടെ എടുത്തു അല്ലെ. പിന്നെ മനുഷ്യ സമൂഹത്തിലുള്ള വിവിധ വിഭാഗങ്ങൾ വിരാട് പുരുഷന്റെ ശരീരഭാഗങ്ങളായിട്ടാണ് പറയുന്നത്. അതായത് 4 വർണ്ണങ്ങള്, ക്ഷത്രിയൻ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രർ. അതില് ബ്രാഹ്മണർ എന്ന് പറയുന്നത് മുഖമായിട്ടും, ക്ഷത്രിയർ എന്ന് പറയുന്നത് കരങ്ങളായിട്ടും, വൈശ്യർ തുടകളായിട്ടും, ശൂദ്രര് പാദങ്ങളായിട്ടും പറയാണ്. എല്ലാ ദേവന്മാർക്കും അതീതനായ ഭഗവാനെ പ്രസാദിപ്പിക്കണമെന്ന്
പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം എന്നുള്ളതും ആ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. യജ്ഞങ്ങള് അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ളതും നമുക്ക് ആ ശ്ലോകത്തില് പറഞ്ഞു. ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട് പൊതുക്ഷേമത്തിനായിട്ട് എന്ത് ചെയ്യണം? നാമസങ്കീർത്തന യജ്ഞം, കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞം നാമസങ്കീർത്തനമാണ്. അത് ചെയ്യണമെന്നും ശ്ലോകം 37 നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയാണ് 37ാമത്തെ ശ്ലോകം നമ്മൾ നിർത്തിയത്. ഇനി 38ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 38. ഹരേ കൃഷ്ണ. ഈയാനസാ വിശ്വര വിഗ്രഹസ്യ യാ സന്നിവേശ കഥിതോ മയാ തേ സന്ധ്യാരതേസ്മിൻ വപുഷി സ്തവിഷ്ടേ മനാസോ ബുദ്ധ്യ നായാതോസ്തി കിഞ്ചിത്. ഈയാനസാ വിശ്വര വിഗ്രഹസ്യ യാ സന്നിവേശ കഥിതോ മയാ തേ സന്ധാര്യതേസ്മിൻ വപുഷി സ്തവിഷ്ടേ മനാസോ ബുദ്ധ്യ നായതോസ്തി കിഞ്ചിത്. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഇയാൻ ഇവയെല്ലാം, അസൗ അത്, ഈശ്വരൻ പരമോന്നതനായ ഭഗവാൻ, വിഗ്രഹസ്യ രൂപത്തിന്റെ, യാ എന്തു തന്നെയായാലും, സന്നിവേശ അവരെ സ്ഥാന നിർദ്ദേശം ചെയ്ത പോലെ, അസ്മിൻ ഇതിൽ, വപുക്ഷി വിരാട് രൂപത്തിൽ, സ്തവിഷ്ടെ മൊത്തത്തിൽ, മനസ്സ്, സ്വബുദ്ധ്യ ഒരുവന്റെ ബുദ്ധിയാൽ, ന ഇല്ല, യതി യഥ അദ്ദേഹത്തിനുപരി, അസ്തി അവിടെ, കിഞ്ചിത് യാതൊന്നും അതായത് മറ്റൊന്നും. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: അപ്രകാരം പരമദിവ്യോത്തമ പുരുഷന്റെ സ്ഥൂലാകാരമായ അതിമാനുഷിക ഭൗതിക വിശ്വസങ്കല്പനം ഞാൻ താങ്കൾക്ക് വിശദമാക്കിയിരിക്കുന്നു. ഭൗതിക ലോകത്ത് ഇതിനുപരിയായി യാതൊന്നും തന്നെ ഇല്ലാത്തതിനാൽ മുക്തി അഥവാ മോക്ഷം വേണം ആഗ്രഹിക്കുന്ന ഒരുവൻ മനസ്സിനെ ഭഗവാന്റെ ഈ രൂപത്തിൽ ഏകാഗ്രമാക്കുന്നു. ഇവിടെ പറയുന്നത് വിരാട് രൂപത്തില്, അതായത് ഭഗവാന്റെ ആ സ്ഥൂലാകാരമായിട്ടുള്ള അതിമാനുഷികമായ ഭൗതിക വിശ്വസങ്കല്പനം ഇപ്പോ വിശദമായിട്ട് സ്വരൂപഗോസ്വാമിയുടെ പറഞ്ഞു കൊടുത്തു അല്ലെ, പറഞ്ഞു തന്നു. ഭൗതിക ലോകത്ത് ഇതിനുപരിയായിട്ട് യാതൊന്നും തന്നെ ഇല്ലാത്തതിനാൽ മുക്തി അഥവാ മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യണം? മനസ്സിനെ ഭഗവാന്റെ രൂപത്തിൽ ഏകാഗ്രമാക്കുക. ആ ഒരു വ്യക്തി നമ്മുടെ മനസ്സിനെ ഭഗവാന്റെ രൂപത്തിൽ ഏകാഗ്രമാക്കേണ്ടതാണ്. അപ്പോൾ ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ സ്ഥൂലാകാര ശരീരം, സ്ഥൂല ആകാരം, അത് അതിമാനുഷികമായ ഭൗതിക വിശ്വസങ്കല്പനം, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഘടകങ്ങളും എങ്ങനെയാണ് ആ സ്ഥൂല ശരീരത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പൊ നമുക്കിവിടെ രൂപഗോസ്വാമി മനസ്സിലാക്കി തന്നത്. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ മോക്ഷം ആഗ്രഹിക്കുന്ന എല്ലാവരും എന്ത് വേണം? ആ രൂപത്തില് ഏകാഗ്രമാക്കാനായിട്ട് ശ്രമിക്കണം മനസ്സിന്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക പ്രകൃതി അദ്ദേഹത്തിന്റെ ആജ്ഞാനുവർത്തിയായ വെറും ഒരു പ്രതിനിധി മാത്രമാണെന്ന് ഭഗവത്ഗീത 9:10 പരമദിവ്യോത്തമ പുരുഷൻ വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രതിനിധി മാത്രമാണെന്നുള്ളത് ഭഗവത്ഗീത 9ാം അധ്യായത്തിൽ ഭഗവാൻ 10ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളിൽ ഒന്നും ഭഗവത് ശാസനങ്ങൾക്ക് വിധേയമായി മാത്രം പ്രവർത്തിക്കുന്നവളുമാണ് ഭൗതിക പ്രകൃതി. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികള് എന്താണ്? ഉത്കൃഷ്ട ശക്തിയും അധമശക്തി. അതിലെ അധമശക്തിയാണ് ഭൗതിക പ്രകൃതി എന്നും ഭഗവാന്റെ ഭഗവാന്റെ ശാസനകൾക്കനുസരിച്ച് വിധേയമായിട്ട് പ്രവർത്തിക്കുന്നവളാണെന്നുമുള്ളത് നേരത്തെ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട്. ഭൗതിക പ്രകൃതി അങ്ങനെയാണ്. ഭഗവാൻ അതീന്ദ്രിയനാകയാൽ ദ്രവ്യതത്വങ്ങൾക്ക്, അതായത് മഹത്വത്വമേലുള്ള അദ്ദേഹത്തിന്റെ കടാക്ഷം ദ്രവ്യങ്ങളുടെ ചലനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കാരണമായി തീരുകയും ഉത്തരോത്തരമായ 6 വിധ
ആറ് വിധത്തിലുള്ള വ്യവർത്തനത്താൽ ഒന്നിനു പുറകെ മറ്റൊന്നായി അനന്തരഫലമായ പ്രവർത്തികൾ ആവിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. സർവഭൗതിക സൃഷ്ടിയും അവണ്ണം സംഭവിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. അപ്രകാരം യഥാസമയം അത് പ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഭഗവാന്റെ കടാക്ഷം കൊണ്ട്, അതായത് ദ്രവ്യങ്ങളുടെ ഭഗവാന്റെ ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാൻ അതീന്ദ്രിയനാകിയ ദ്രവ്യ തത്വങ്ങൾക്ക് മേലുള്ള അദ്ദേഹത്തിന്റെ കടാക്ഷം കൊണ്ട്, അപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ്. അപ്പൊ ഭഗവാന്റെ ആ കടാക്ഷം കൊണ്ട് എന്തിമേലുള്ള മഹത്വത്വങ്ങൾക്ക് മേലുള്ള ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ദ്രവ്യങ്ങളുടെ ചലനത്തിന് തുടക്കം കുറിക്കാൻ കാരണമാകിട്ടു. അപ്പൊ ഈ പറഞ്ഞ എല്ലാ വസ്തുക്കളുടെയും ചലനത്തിന് തുടക്കം കുറിക്കാനായിട്ട് കാരണമായി തീരുന്നു. അപ്പൊ അതനുസരിച്ച് 6 തരത്തിലുള്ള മാറ്റങ്ങളിൽ കൂടെ എന്ത് ചെയ്യും, ഇത് ആവിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇത് ഒന്നിനു പുറകെ ഒന്നായിട്ട് അനന്തരമായിട്ട് പ്രവർത്തികൾ ആവിഷ്കരിക്കപ്പെടുകയും ചെയ്യുന്നു. സർവ ഭൗതിക സൃഷ്ടിയും അവണ്ണം സംഭവിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നു. അപ്രകാരം യഥാസമയം അത് പ്രത്യക്ഷമാവുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാ ഭൗതിക സൃഷ്ടിയും നമുക്കറിയാവുന്നതാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ഈ 6 തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ജനനം സംഭവിക്കുന്നു, വളർച്ച, അതിങ്ങനെ വന്ന് ലാസ്റ്റ് മരണത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ യഥാവിധി യഥാസമയം അതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അത് പ്രത്യക്ഷമാകുന്നു, അത് അപ്രത്യക്ഷമാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അല്പബുദ്ധികളായവർ അവരുടെ അല്പജ്ഞാന നിമിത്തം മനുഷ്യൻ എന്ന പോലെ അവതരിക്കാൻ കഴിയുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ചുള്ള ചിന്താഗതിയുമായി പൊരുത്തപ്പെടാൻ കഴിയുകയില്ല. അല്പബുദ്ധികളായവർക്ക് എന്ത് സാധിക്കില്ല? അവരുടെ അല്പമായ ജ്ഞാനം കൊണ്ട് അവർക്ക് മനുഷ്യൻ എന്ന പോലെ അവതരിക്കാൻ കഴിയുന്ന ആ ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ച് ചിന്തിക്കാനായിട്ടോ അതുമായിട്ട് പൊരുത്തപ്പെടാൻ അവർക്ക് കഴിയില്ല. ഭഗവത്ഗീത 9:11 പറയുന്നുണ്ട്, നമ്മളിൽ ഒരുവനായിട്ട് അദ്ദേഹം ഭൗതിക ലോകത്ത് അവതരിക്കുന്നതും പതിതാത്മാക്കളോടുള്ള അദ്ദേഹത്തിന്റെ അഹൈതുക കാരുണ്യം കൊണ്ടാണ്. അപ്പോ ഭഗവാൻ ഒരു മനുഷ്യരൂപത്തിൽ നമ്മളിൽ ഒരുവനായിട്ട് അവതരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതും ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. പതിതാത്മാക്കളോടുള്ള ഭഗവാന്റെ അഹൈതുകമായ ഒരു കാരുണ്യം തന്നെയാണത്. എല്ലാ ഭൗതിക ധാരണകൾക്കും അതീതനാണ് അദ്ദേഹം. ശുദ്ധ ഭക്തന്മാരോടുള്ള അതിരില്ലാത്ത കൃപയാൽ അദ്ദേഹം അവരോഹണം ചെയ്യുന്നു. പരമദിവ്യോത്തമ പുരുഷനായി സ്വയം ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭക്തന്മാരോടുള്ള ആ കൃപ കൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? ഭഗവാൻ അവതരിക്കുന്നതും ഭഗവാൻ പരമപുരുഷനായിട്ട് സ്വയം ആവിഷ്കരിക്കുകയും ചെയ്യുന്നതും. ഭൗതിക തത്വജ്ഞാനികളും ശാസ്ത്രജ്ഞന്മാരും അണുശക്തിയിലും പ്രപഞ്ചത്തിന്റെ സ്ഥൂലാകാരമായ അവസ്ഥയിലും അത്യന്തരാവശ്യരാകുകയും അവരുടെ മുഴുവൻ കഴിവും ശ്രദ്ധയും അതിൽ ചെലുത്തുകയും ചെയ്യുന്നു. ഭൗതികമായിട്ടുള്ള തത്വജ്ഞാനികൾ, ശാസ്ത്രജ്ഞന്മാർ, ഇവരൊക്കെ എന്താണ്? പ്രപഞ്ചത്തിന്റെ ഈ സ്ഥൂലാകാരമായ അവസ്ഥയിൽ അത്യന്തം ആകൃഷ്ടരായിക്കൊണ്ട് അവരുടെ മുഴുവൻ കഴിവും ശ്രദ്ധയും അതിലാണ് അവർ ചെലുത്തുന്നത്. അപ്രകാരം അവർ ആധ്യാത്മിക അസ്തിത്വത്തിന്റെ അജ്ഞാതാവും അജ്ഞേയവുമായ അമേയവും അനിർവചനീയവുമായ തത്വങ്ങളെക്കാൾ ഉപരി ഭൗതിക സൃഷ്ടിയുടെ ബാഹ്യമായ ഭാവത്തിനും ഭാസികത്തിനും ഏറെ ആദരവ് നൽകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആധ്യാത്മികമായ കാര്യങ്ങളെ കുറിച്ചുള്ള അറിവ് അവർക്ക് ഉണ്ടാവില്ല. അവരെന്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്? ഭൗതിക സൃഷ്ടിയുടെ ബാഹ്യമായ ഭാവത്തിനാണ് അവർ പ്രാധാന്യം നൽകുന്നത്, അതിനാണ് ഏറെ ആദരവ് നൽകുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം അത്തരം ഭൗതിക പ്രവർത്തികളുടെ അധികാര പരിധിക്ക് അപ്പുറത്താണ്. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം എന്ന് പറഞ്ഞാല് ഈ ഭൗതികമായ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ആ പരിധിക്ക് അപ്പുറത്തുള്ളതാണ്. മാത്രമല്ല ഭൗതിക തത്വചിന്തകന്മാരും ശാസ്ത്രജ്ഞന്മാരും അവരുടെ സ്വാനുഭവങ്ങളെ ആസ്പദമാക്കി എല്ലാറ്റിനെയും വിശകലനം ചെയ്യുകയാൽ ഭഗവാൻ ഏകകാലത്ത് സർവ്വവ്യാപിയും കേന്ദ്രീകൃതനുമാണെന്ന സങ്കല്പനത്തെ ഉൾക്കൊള്ളാൻ അവർക്ക് പ്രയാസമാണ്. അത് എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ അദ്ദേഹത്തിന്റെ സർവാതിശായവും ആത്മജ്ഞാനപരവും അതീന്ദ്രിയവുമായ വിരാട് രൂപം പ്രകടമാക്കി തെളിവ് സഹിതം ബോധ്യപ്പെടുത്താനും കൃപ കാട്ടിയിട്ടും ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് സുവ്യക്തമായി പ്രതിപാദിച്ചിട്ടും പരമപുരുഷനായ ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ മനസ്സിലാക്കി സ്വീകരിച്ച് അംഗീകരിക്കാൻ അവർക്ക് കഴിവില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ് പറയുന്നത്? ഭൗതിക തത്വചിന്തകന്മാര്, ശാസ്ത്രജ്ഞന്മാര് അവരുടെ സ്വന്തം അനുഭവങ്ങളെ ആസ്പദമാക്കിയിട്ട് എല്ലാറ്റിനെയും വിശകലനം ചെയ്യുകയാൽ ഭഗവാൻ ഏകകാലത്ത് സർവ്വവ്യാപിയും അതുപോലെ തന്നെ കേന്ദ്രീകൃതനുമാണെന്നുള്ള സങ്കല്പനത്തെ ഉൾക്കൊള്ളാൻ ആർക്ക് പ്രയാസമാണ്? ഈ തത്വചിന്തകന്മാർക്കൊക്കെ പ്രയാസമാണ്. കാരണം അവര് ഭഗവാന്റെ ആ സർവാതിശയായിട്ടുള്ള ആത്മജ്ഞാനപരമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള വിരാട് രൂപം അത് തെളിവ് സഹിതം ബോധ്യപ്പെടുത്താനായിട്ടുള്ള കൃപ കാട്ടിയിട്ടും, മാത്രമല്ല ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ച് സുവ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടും അവർക്ക് എന്ത് വരുന്നില്ല?
അവർക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആ വ്യക്തിഗത ഭാവത്തെ അംഗീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. തന്റെ ഈ അതിബൃഹത്തായ രൂപത്തിന്, അതായത് ആ വിരാട് രൂപത്തിന് ഉപരിയായി യാതൊന്നുമില്ലെന്ന് ഭഗവാൻ തന്നെ പറയുന്നു. അപ്പൊ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് ഇതിനേക്കാൾ ഉപരിയായിട്ട് വേറൊന്നുമില്ല എന്നുള്ളത്. ഭൗതിക ചിന്താഗതിക്കാരനായ ഒരു മനുഷ്യനും ഈ ഈശ്വര സങ്കല്പത്തിന് അതീതമായി ചിന്തിക്കുവാനോ സങ്കല്പിക്കുവാനോ കഴിയുകയില്ല. അപ്പോ ഒരു ഭൗതിക ചിന്താഗതിയായിട്ടുള്ള ഒരു മനുഷ്യന് പോലും എന്ത് സാധിക്കില്ല? ഈശ്വര സങ്കല്പത്തിന്, വിശ്വരൂപ സങ്കല്പത്തിന് അതീതമായിട്ട് ചിന്തിക്കാനും സങ്കല്പിക്കാനോ കഴിയില്ല. ഭൗതികവാദിയുടെ മനസ്സ് ചഞ്ചലം, ഒരു വീക്ഷണത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണ് ആരുടെ മനസ്സ്? ഭൗതികവാദിയുടെ മനസ്സ്. ആകയാൽ ഭഗവത് വിശ്വരൂപത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ അഥവാ അംശത്തെ സ്മരിക്കുക വഴി ഭഗവാനെ സ്മരിക്കുന്നതിന് ഒരുവനെ ഉപദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെ അല്ലെങ്കിൽ ഒരു അംശത്തെ സ്മരിച്ചാൽ തന്നെ എന്താണത്? ഭഗവാനെ സ്മരിക്കുന്നത് പോലെ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. കൂടാതെ വനം, കുന്ന്, പർവ്വതം, സാഗരം, മനുഷ്യൻ, മൃഗം, ക്രൂരമൃഗം, ദേവൻ, പക്ഷി, നികൃഷ്ട ജന്തു എന്നിങ്ങനെ ഭൗതിക സൃഷ്ടിയിലെ ഏത് ആവിഷ്കരണത്തിലും ഒരുവന് ഭഗവാനെ സ്മരിക്കാൻ കഴിയുന്നത് അവന്റെ ബുദ്ധിയാൽ മാത്രമാണ്. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള സൃഷ്ടികളിൽ ഏതെങ്കിലും എന്ത് സാധിക്കും? ഏതിലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നത് അവന്റെ ബുദ്ധിയാൽ മാത്രമാണ്. ഭൗതിക ആവിഷ്കരണത്തിലെ ഓരോ വിഷയവും ഓരോ വസ്തുവും വിശ്വരൂപത്തിന്റെ ഭാഗമായി, ഒരു അംശമായി, അവിഭാജ്യ ഘടകമായി വ്യവസ്ഥ ചെയ്യപ്പെട്ടതാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ആവിഷ്കരണങ്ങളും ഏതൊക്കെയാണെങ്കിലും എല്ലാതും എങ്ങനെയാണ്? വിശ്വരൂപത്തിന്റെ ഒരു ഭാഗമായിട്ട്, അല്ലെങ്കിൽ വിശ്വരൂപത്തിന്റെ ഒരു അംശമായിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് വ്യവസ്ഥ ചെയ്യപ്പെട്ടതാണ്. ആകയാൽ മിഞ്ചുന്ന മനസ്സിനെ ഭഗവാനിൽ ഒഴികെ മറ്റൊന്നിലും ഏകാഗ്രമാക്കാൻ, ഉറപ്പിച്ചു നിർത്താൻ കഴിയുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിനെ എവിടെ മാത്രം ഉറപ്പിച്ചു നിർത്താൻ സാധിക്കുള്ളൂ? ഭഗവാനിൽ മാത്രമേ ഉറപ്പിച്ചു നിർത്താൻ അല്ലെങ്കിൽ ഏകാഗ്രമാക്കാനായിട്ട് സാധിക്കുള്ളൂ. വേറെ ഒന്നിലും കഴിയില്ല. ഭഗവാന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഏകത്ര കേന്ദ്രീകരിക്കുന്ന ഈ പ്രക്രിയ നാസ്തികത്വത്തിന്റെ അസുര വെല്ലുവിളിയെ അല്പാൽപമായി കുറയ്ക്കുകയും ഭഗവത് ഭക്തിയുടെ സേവനത്തെ ഉത്തരോത്തരമായി വളർത്തുകയും ചെയ്യുന്നു. അപ്പോ ഇങ്ങനെ ഭഗവാനില് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി ഭഗവാന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ എല്ലാം നമ്മൾ പറഞ്ഞു, പ്രപഞ്ചത്തിലെ ഓരോരോ ഘടകങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അതില് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വഴി എന്ത് സാധിക്കും? ആസുരികമായിട്ടുള്ള വെല്ലുവിളി അല്പമായിട്ട് കുറയ്ക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഭക്തിയുടെ സേവനത്തെ ഉത്തരോത്തരമായിട്ട് വളർത്താനും നമുക്ക് അതിലൂടെ സാധിക്കും. സകലതും പരിപൂർണന്റെ ഭഗവാന്റെ അവിഭാജ്യ ഘടകമാകിയാൽ പരമപുരുഷനായ ഭഗവാൻ സർവവ്യാപിയാണെന്ന് ഈശോപനിഷത്ത് ശ്ലോകങ്ങളെ ഒരു അഭിനവ പഠിതാവ് പടിപടിയായി പൂർണ്ണമായും ഗ്രഹിക്കുകയും അപ്രകാരം ഭഗവാന്റെ ശരീരത്തോടും അതോ യാതൊരു അപരാധവും ചെയ്യാതിരിക്കാനുള്ള കല അഥവാ കർമ്മ പദ്ധതി പഠിക്കുകയും ചെയ്യും. ഈ ദൈവചിന്ത ഒരുവന്റെ അഹങ്കാരത്തെ ക്ഷയിപ്പിക്കും. സർവ്വതും സകല വസ്തുക്കളും പരമശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാകയാൽ എല്ലാറ്റിനോടും ആദരവ് പ്രകടിപ്പിക്കാൻ ഒരുവൻ അങ്ങനെ പഠിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത്, ഇവിടെ എന്താണ്? ഭഗവാന്റെ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഏകത്ര കേന്ദ്രീകരിക്കുന്ന പ്രക്രിയ നമ്മൾ പറഞ്ഞു അസുരവല്ലിയിലെ അല്പമായിട്ട് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ ഭക്തിയുടെ സേവനത്തെ ഉത്തരോത്തരമായിട്ട് വളർത്തുകയും ചെയ്യും. അപ്പൊ സകലതും പരിപൂർണന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ അവിഭാജ്യ ഘടകമായതുകൊണ്ട് തന്നെ പരമപുരുഷനായ ഭഗവാൻ സർവവ്യാപിയാണെന്ന ഈശോപനിഷത്തിലെ ശ്ലോകങ്ങള് ഒരു അഭിനവ പഠിതാവ് പടിപടിയായി പൂർണ്ണമായി ഗ്രഹിക്കുകയും അപ്രകാരം ഭഗവാന്റെ ശരീരത്തോട് യാതൊരു അപരാധവും ചെയ്യാതിരിക്കാനുള്ള കല അല്ലെങ്കിൽ കർമ്മ പദ്ധതി പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെ എന്ത് മനസ്സിലാക്കാൻ സാധിക്കാണ്? എല്ലാതും ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണ്, എല്ലാ സകലതും. മാത്രമല്ല ഭഗവാൻ സർവവ്യാപിയാണെന്നുള്ള ഈശോപനിഷത്തിലെ മന്ത്രങ്ങളിൽ പറയുന്നത് അത് ഒരു തുടക്കത്തിലുള്ള ഒരു പഠിതാവിന് പടിപടിയായിട്ട് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ സാധിക്കും. അപ്രകാരം ഭഗവാന്റെ ശരീരത്തോടും യാതൊരു തരത്തിലുള്ള അപരാധവും ചെയ്യാതിരിക്കാനുള്ള ആ കർമ്മ പദ്ധതി പഠിക്കുകയും ചെയ്യും. ഈ ദൈവിക ചിന്ത അല്ലെങ്കിൽ ഈശ്വരാവബോധം ഭഗവത് അസ്തിത്വത്തെ വെല്ലുവിളിക്കാനുള്ള ഒരുവന്റെ അഹങ്കാരത്തെ ക്ഷയിപ്പിക്കും. അപ്പൊ ഭഗവാനെ കുറിച്ച് ഇത്തരത്തിൽ മനസ്സിലാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്ത് മാറും? അഹങ്കാരത്തെ അത് ക്ഷയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സർവ്വതും സകല വസ്തുക്കളും പരമശരീരത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാകയാൽ എല്ലാറ്റിനോടും ആദരവ് പ്രകടിപ്പിക്കാൻ ഒരുവൻ അങ്ങനെ പഠിക്കുന്നു. അപ്പൊ എല്ലാതും ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായതുകൊണ്ട് തന്നെ എല്ലാറ്റിനോടും ആദരവ് പ്രകടിപ്പിക്കാനായിട്ട് ഒരു വ്യക്തി അങ്ങനെ പഠിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ശ്ലോകം 39. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്ലോകം 39. സാ സർവധി വൃത്യന അനുഭൂത സർവ ആത്മാ യഥാ സ്വപ്നജനേഷി തൈകഃ തം സത്യമാനന്ദനിധിം ഭജേത നാത്യത്ര സജ്ജേത് യദാത്മപാദഃ. സാ സർവധി വൃത്യനുഭൂത സർവ ആത്മാ യഥാ സ്വപ്നജനേഷു തൈകഃ തം സത്യമാനന്ദനിധിം ഭജേത നാത്യത്ര സജ്ജേത് യദാത്മപാദഃ. ചൊല്ലാം. ഭഗവതി വാസുദേവായ കൃഷ്ണ. സ അദ്ദേഹം പരമപുരുഷൻ സർവധി വൃത്തി എല്ലാവിധ ബുദ്ധി ഉപയോഗിച്ചും ഗ്രഹിക്കുന്ന പ്രക്രിയ അനുഭൂത അറിവുള്ള സർവേ എല്ലാവരും ആത്മ പരമാത്മാവ് യഥ അത്രത്തോളം സ്വപ്നജന സ്വപ്നജീവി ഈക്ഷിത കാണപ്പെട്ട് ഏക ഏകവും അഭേദവും തം അദ്ദേഹത്തിന് സത്യം പരമസത്യം ആനന്ദ നിധി പരമാനന്ദ സാഗരം ഭജേത ഒരുവൻ തീർച്ചയായും ആരാധിക്കണം ന ഒരിക്കലും അന്യത്ര മറ്റൊന്നുമല്ല സജ്ജേത് അടുപ്പമുണ്ടായിരിക്കുക യഥ യാതൊന്നിനാൽ ആത്മപാത ഒരുവന്റെ അധപതനം. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം സാധാരണ മനുഷ്യർ സ്വപ്നങ്ങളിൽ നിരവധി രൂപങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുന്നത് പോലെ ഭഗവാൻ ഏകനായി അസംഖ്യ രൂപങ്ങളിൽ സ്വയം അവതരിക്കുന്നു അഥവാ വെളിപ്പെടുത്തുന്നു. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ഒരുവൻ മനസ്സ് ഏകത്ര കേന്ദ്രീകരിക്കണം. ശ്രേഷ്ഠവും സർവ ആഹ്ലാദദായകവും സർവം ജയവും സർവവ്യാപിയും സർവശക്തനും വിശ്വാത്മാവും പരമാത്മാവും നിരതി ശയാനന്ദ സാഗരവും ഗണാനാർഹമായി വേറൊന്നില്ലാത്ത ഒരേ ഒരു സർവം പരമാനന്ദമയമായ ആ പരിപൂർണ സത്യത്തിൽ, അതായത് പരമസത്യത്തിൽ ഒരുവൻ നിശ്ചയമായും മനസ്സിനെ ഏകാഗ്രമാക്കണം. അല്ലാത്ത പക്ഷം ഒരുവൻ തെറ്റായി നയിക്കപ്പെടുകയും അത് അവന്റെ അധപതനത്തിന് കാരണമാവുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ ആ പരമസത്യത്തിൽ നിശ്ചയമായിട്ട് നമ്മൾ മനസ്സിനെ ഏകാഗ്രമാക്കണം എന്നുള്ളത് പറയാണ്. സാധാരണ മനുഷ്യർ സ്വപ്നങ്ങളിൽ നിരവധി രൂപങ്ങളിൽ സ്വയം ആവിഷ്കരിക്കുന്നത് പോലെ ഭഗവാൻ ഏകനായിട്ട് അസംഖ്യ രൂപങ്ങളിൽ സ്വയം അവതരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇപ്പൊ നമ്മൾ സ്വപ്നത്തിൽ കുറെ രൂപങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടാവും അല്ലെ? സ്വപ്നം കാണുമ്പോൾ പല പല രീതിയിലും ഭാവത്തിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ഭഗവാൻ ഏകനായിട്ട് അസംഖ്യ രൂപങ്ങളിൽ ഭഗവാൻ സ്വയം അവതരിക്കുന്നു അല്ലെങ്കിൽ വെളിപ്പെടുന്നുണ്ട്. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ ഒരുവൻ മനസ്സ് ഏകത്ര കേന്ദ്രീകരിക്കണം. ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനിൽ എന്ത് ചെയ്യണം? മനസ്സ് കേന്ദ്രീകരിക്കണം. ശ്രേഷ്ഠവും സർവ ആഹ്ലാദദായകവും സർവം ജയവും സർവവ്യാപിയും അതുപോലെ തന്നെ സർവശക്തനും വിശ്വാത്മാവും പരമാത്മാവും നിരതിശയനാനന്ദ സാഗരവും ഗണനാർഹവുമായ വേറൊന്നില്ലാത്ത ഓരോരു സർവം പരമാനന്ദമയമായ ആ പരിപൂർണ സത്യത്തില് നമ്മൾ എന്ത് ചെയ്യണം? ആ പരമസത്യത്തില് ഒരുവൻ നിശ്ചയമായിട്ടും മനസ്സിനെ ഏകാഗ്രമാക്കണം. അപ്പോ ഭഗവാന് സർവവ്യാപിയായിട്ടുള്ള സർവശക്തനായിട്ടുള്ള ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനില് മനസ്സിനെ ഏകാഗ്രമാക്കണം. അല്ലാത്ത പക്ഷം ഒരുവൻ തെറ്റായി നയിക്കപ്പെടുകയും അത് അവന്റെ അധപതനത്തിന് കാരണമാവുകയും ചെയ്യും. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ശ്ലോകത്തിൽ ഭക്തിയുടെ സേവന പ്രക്രിയ ശ്രീ ശുകദേവ ഗോസ്വാമി നിർദ്ദേശിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് ശുകദേവ ഗോസ്വാമി പറയുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ പ്രക്രിയ, ഭക്തിയുടെ സേവന പ്രക്രിയയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന പലതിലേക്കും
നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതിനു പകരം സാക്ഷാത്കാരത്തിനും ആരാധനയ്ക്കും ഭക്തിക്കുമുള്ള പരമ്പൊരുൾ എന്ന നിലയ്ക്ക് നാം പരമദിവ്യോത്തമ പുരുഷനിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കണം. ഈ വസ്തുത നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാൻ അദ്ദേഹം ഈ ശ്ലോകത്തിൽ പരിശ്രമിക്കുന്നു. ആത്മസാക്ഷാത്കാരം എന്നത് നിലനിൽപ്പിനായുള്ള ഭൗതിക പോരാട്ടത്തിനെതിരെ ശാശ്വത ജീവിതത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന യുദ്ധം പോലെയാണ്. ആകയാൽ ബാഹ്യശക്തിയുടെ മായികമായ അനുഗ്രഹങ്ങളാൽ വീണ്ടും ഭൗതിക ബന്ധനത്തിന്റെ കുരുക്കിൽ അകപ്പെടുത്തുന്ന നിരവധി പ്രലോഭനങ്ങളെ യോഗിക്ക് അഥവാ ഭക്തൻ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അണുവിനേക്കാൾ ചെറുതാകാനും തൂവലിനേക്കാൾ ഭാരം കുറയ്ക്കാനും കഴിയുന്ന അണിമ, ലഖിമ തുടങ്ങിയ ഭൗതിക സിദ്ധികളിൽ അവിശ്വസനീയവും അത്ഭുതകരവുമായ വിജയം പ്രാപ്തമാക്കാൻ ഒരു യോഗിക്ക് കഴിയും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ധനത്തിന്റെയോ സ്ത്രീയുടെയോ രൂപത്തിൽ ഒരുവന് ഭൗതിക നേട്ടങ്ങൾ പ്രാപ്തമായേക്കാം. അപ്പോൾ പറയുന്നത് ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിക്കുന്ന പലതിലും നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നതിന് പകരം സാക്ഷാത്കാരത്തിനും ആരാധനയ്ക്കും ഭക്തിക്കുമുള്ള പരമ്പൊരുൾ എന്ന നിലയ്ക്ക് നാം എന്ത് ചെയ്യണം? ആ പരമപുരുഷനായ ഭഗവാനിലേക്ക് മനസ്സിനെ കേന്ദ്രീകരിക്കണം. അതായത് പല വഴിയിൽ നമ്മൾ നോക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഭഗവാനിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ വസ്തുത നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാൻ അദ്ദേഹം ഈ ശ്ലോകത്തിൽ പരിശ്രമിക്കുന്നു. അപ്പൊ ഈ കാര്യം നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാനാണ് ഇവിടെ ശുകദേവ ഗോസ്വാമി ശ്രമിക്കുന്നത്. ആത്മസാക്ഷാത്കാരം എന്നത് നിലനിൽപ്പിനായുള്ള ഭൗതിക പോരാട്ടത്തിനെതിരെ ശാശ്വത ജീവിതത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന യുദ്ധം പോലെയാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞ എന്താണ്? പിന്നെ നമുക്കൊരു ജന്മമില്ല, നമ്മുടെ മൂലസ്വരൂപത്തിൽ മൂലസ്ഥാനത്തിലേക്ക് നമ്മൾ പോകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാശ്വതമായ ജീവിതത്തിന് വേണ്ടി നിർവഹിക്കപ്പെടുന്ന ഒരു യുദ്ധമാണ് ശരിക്കും എന്ത്? ആത്മസാക്ഷാത്കാരം. ആകയാൽ ബാഹ്യശക്തിയുടെ മായികമായ അനുഗ്രഹങ്ങളാൽ വീണ്ടും ഭൗതിക ബന്ധനത്തിന്റെ കുരുക്കിൽ അകപ്പെടുത്തുന്ന നിരവധി പ്രലോഭനങ്ങളെ യോഗിക്ക് അഥവാ ഭക്തൻ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ തരത്തിലുള്ള ബാഹ്യശക്തിയുടെ മായികമായിട്ടുള്ള അനുഗ്രഹം കൊണ്ട്, അതായത് വീണ്ടും ഭൗതികമായ ബന്ധനത്തിന്റെ കുരുക്കിൽ അകപ്പെട്ടു പോകാവുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പ്രലോഭനങ്ങളെ ഒക്കെ അഭിമുഖീകരിക്കേണ്ടതായിട്ട് യോഗിക്ക് അല്ലെങ്കിൽ ഒരു ഭക്തന് വരാം. അണുവിനേക്കാൾ ചെറുതാകാനും തൂവലിനേക്കാൾ ഭാരം കുറയ്ക്കാനും കഴിയുന്ന അണിമ, ലഖിമ തുടങ്ങിയ ഭൗതിക സിദ്ധികളിൽ അവിശ്വസനീയവും അത്ഭുതകരമായ വിജയം പ്രാപ്തമാക്കാൻ ഒരു യോഗിക്ക് കഴിയും. നമുക്കറിയാം, ഒരു യോഗി ആയിക്കഴിഞ്ഞാൽ കുറെ സിദ്ധികൾ, അഷ്ടസിദ്ധികളൊക്കെ കരസ്ഥമാക്കാൻ ആർക്ക് സാധിക്കും? ഒരു യോഗിക്ക് സാധിക്കും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ധനത്തിന്റെയോ സ്ത്രീകളുടെയോ രൂപത്തിൽ ഒരുവന് ഭൗതിക നേട്ടങ്ങൾ പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. എന്നാൽ അത്തരം പ്രലോഭനങ്ങൾക്കെതിരെ ഒരുവന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത്തരം മായിക വിഷയ സുഖങ്ങൾ വീണ്ടും കെട്ടുപിണയുന്നത് സ്വന്തം അധപതനത്തിനും വീണ്ടും ഭൗതിക ലോകത്തിലെ കാരാഗൃഹവാസത്തിനും ഇടയാക്കും. ഈ താക്കീത് പ്രകാരം ഒരുവൻ തീർച്ചയായും ജാഗ്രതായ സ്വന്തം ബുദ്ധിയെ മാത്രമേ അനുസരിക്കാവൂ. അപ്പൊ ഇവിടെ നമുക്ക് മുന്നറിയിപ്പ് നൽകാണ്. നമ്മള് ഈ എന്താ പറയുന്നത്, പ്രലോഭനങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകാണ്. കാരണം ഈ മായികമായ വിഷയസുഖങ്ങളിൽ കെട്ടുപണിയുന്നത് കൊണ്ട്, അതായത് കൂടുതൽ നമുക്ക് ധനം ഉണ്ടാവുക, ഭൗതികമായ നേട്ടങ്ങൾ ഉണ്ടാകുക, അല്ലെങ്കിൽ സിദ്ധികളൊക്കെ കൈവരിക്കുമ്പോൾ നമ്മൾ അതെന്താണ് സംഭവിക്കുന്നത്? സ്വന്തം അധപതനത്തിനാണ് കാരണമാകുന്നത്. വീണ്ടും നമ്മുടെ ഭൗതിക ലോകത്തിലെ കാരാഗൃഹത്തിലെ വാസത്തിന് അത് ഇടയാക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ താക്കീത് പ്രകാരം എന്താണ്? തീർച്ചയായിട്ടും ഒരു വ്യക്തി സ്വന്തം ബുദ്ധിയെയാണ് അനുസരിക്കേണ്ടതെന്ന് പറയുന്നു. പരമപുരുഷനായ ഭഗവാൻ ഏകവും അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങൾ അസംഖ്യവുമാണ്. അതിനാൽ അദ്ദേഹം സകലതിന്റെയും പരമാത്മാവാണ്. ഒരാൾ ഏതെങ്കിലും ഒന്ന് കാണുമ്പോൾ അത് ആദ്യം കാണുന്നത് ഭഗവാനാണെന്നും അതിനുശേഷം രണ്ടാമതായി മാത്രമേ താൻ കാണുന്നുള്ളെന്ന തിരിച്ചറിവ് നിശ്ചയമായി ഉണ്ടാവണം. എന്തു തന്നെയായാലും അത് ആദ്യം ഭഗവാൻ ദർശിക്കാതെ ഒരാൾക്ക് കാണാൻ കഴിയില്ല. വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ചൂണ്ടിക്കാട്ടലാണത്. അതിനാൽ നാം എന്തു തന്നെ കാണുകയോ കേൾക്കുകയോ ചെയ്താലും ആ കാഴ്ചയുടെയും പ്രവൃത്തികളുടെയും പരമാത്മാവ് ഭഗവാനാകുന്നു. അപ്പൊ പരമാത്മാവും വ്യക്തിഗത ആത്മാവും തമ്മിലുള്ള ഏകകാലികമായ ഏകത്വത്തെയും ഭേദത്തെയും സംബന്ധിച്ചുള്ള ഈ സിദ്ധാന്തത്തെ അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന്
തത്വശാസ്ത്രമായി ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപന്യസിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഭഗവാൻ ഋഷികേശനാണ് അല്ലെ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തൊരു വസ്തു നമ്മൾ കാണുന്നതും നമ്മൾ രണ്ടാമതേ അത് കാണുന്നുള്ളൂ. ആദ്യം കാണുന്നത് ആരാണ്? എല്ലാതും ഭഗവാനാണ്. നമ്മൾ എന്തൊരു കാര്യം സ്പർശിക്കുമ്പോഴും നമ്മൾ ആദ്യം നമ്മളെല്ലാതും സ്പർശിക്കുന്ന ആരാണ്? ഭഗവാനാണ്. കാരണം എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥൻ ആരാണ്? ഭഗവാനാണ്. നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നത് എല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. വേദങ്ങളിലും ഉപനിഷത്തുകളിലും പറയുന്നത് ആദ്യം ഭഗവാൻ ദർശിക്കാതെ ഒരാൾക്കും ഒന്നും കാണാൻ സാധിക്കില്ല എന്നാണ്. അപ്പൊ എല്ലാതും ആദ്യം കാണുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആ കാഴ്ചകളുടെയും പ്രവർത്തികളുടെയും പരമാത്മാവ് ഭഗവാനാകുന്നു. അപ്പൊ പരമാത്മാവും വ്യക്തിഗത ആത്മാവും തമ്മിലുള്ള ഏകകാലികമായ ഏകത്വത്തെയും ഈ ഭേദത്തെയും സംബന്ധിച്ചുള്ള സിദ്ധാന്തം അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞുകൊണ്ട് ആ തത്വശാസ്ത്രമായിട്ട് ചൈതന്യ മഹാപ്രഭു പറയുന്ന തത്വം അചിന്ത്യ ഭേദ അഭേദ തത്വം, ഒരേ സമയം തന്നെ ഭേദവുമാണ് അഭേദവുമാണെന്ന് പറയുന്ന ആ തത്വം ഭൗതികമായി പ്രകടമായ സകലതും വിരാട് രൂപത്തിൽ അല്ലെങ്കിൽ പരമപുരുഷനായ ഭഗവാന്റെ സ്ഥൂലാകാരമായ അതിമാനുഷിക ഭാവത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ ഭഗവാന്റെ വിരാട് രൂപം അഥവാ ബൃഹത്തായ ഭാവം സകല ചരാചരങ്ങളുടെയും പരമാത്മാവാകുന്നു. വിരാട് രൂപം നാരായണന്റെയും അല്ലെങ്കിൽ വിഷ്ണുവിന്റെയും ആവിഷ്കൃത രൂപമാകുന്നു. ഇത്രയുമല്ലാതെ വീണ്ടും ഉള്ളിലേക്ക് കടന്നു ചെന്ന് വീക്ഷിക്കുന്ന പക്ഷം സ്പഷ്ടമായ സർവ്വതിന്റെയും നിയാമകമായ പരമാത്മാവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഒരുവൻ തിരിച്ചറിയും. ഒരുവൻ യാതൊരു മടിയും കൂടാതെ നിസ്സന്ദേഹം ഭഗവാൻ കൃഷ്ണന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്തരണമായ നാരായണന്റെ ആരാധകനായി തീരണം, മറ്റാരുടെയും അരുത്. ദ്രവ്യത്തിന്റെ മേൽ നാരായണ ഭഗവാന്റെ ഏകമാത്ര കടാക്ഷത്താലാണ് സൃഷ്ടി സാധ്യമായതെന്ന് വേദശ്ലോകങ്ങളിൽ സുവ്യക്തമായി പ്രതിസ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞു ഭൗതികമായി പ്രകടനമായിട്ടുള്ള സകലതും ആ വിരാട് രൂപത്തിൽ അല്ലെങ്കിൽ പരമപുരുഷനായ ഭഗവാന്റെ ആ സ്ഥൂലാകാരമായ അതിമാനുഷിക ഭാവത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നതിനാൽ ഭഗവാന്റെ വിരാട് രൂപം അല്ലെങ്കിൽ അതിബൃഹത്തായ ഭാവം എന്ന് പറയുന്നത് സകല ചരാചരങ്ങളുടെയും പരമാത്മാവാകുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്കറിയാം ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ആരിൽ ഉൾക്കൊള്ളുന്നതാണ്? ഭഗവാന്റെ ആദിമാനുഷികമായ രൂപത്തിൽ വിരാട് രൂപത്തിൽ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ആ വിരാട് രൂപ ഭാവം എന്ന് പറയുന്നത് സകല ചരാചരങ്ങളുടെയും പരമാത്മാവാണ്. വിരാട് രൂപം നാരായണന്റെയും അല്ലെങ്കിൽ വിഷ്ണുവിന്റെയും ആവിഷ്കൃത രൂപം തന്നെയാണ്. അപ്പോൾ വിരാട് രൂപം എന്ന് പറഞ്ഞത് തന്നെയാണ് ഭഗവാന്റെ നാരായണന്റെ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ ആവിഷ്കൃത രൂപം തന്നെയാണ്. ഇത്രയുമല്ലാതെ വീണ്ടും ഉള്ളിലേക്ക് കടന്നു ചെന്ന് വീക്ഷിക്കുന്ന പക്ഷം സ്പഷ്ടമായ സർവ്വതിന്റെയും നിയാമകമായ പരമാത്മാവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ഒരുവൻ തിരിച്ചറിയും. അപ്പൊ നമുക്ക് പെട്ടെന്ന് പുറത്തുനിന്ന് ഇപ്പൊ ഒരാൾക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തേ പറയാൻ സാധിക്കുള്ളൂ? ഈ വിരാട് രൂപം എന്ന് പറഞ്ഞത് പരമാത്മാവാണ്, ഭഗവാൻ വിഷ്ണുവാണ് എന്ന് പറയും. പിന്നെയും ക്ഷമയോടുകൂടി നമ്മൾ വീക്ഷിക്കുകയാണ്, നമ്മൾ ഉള്ളിലേക്ക് വീണ്ടും കടന്നു ചെന്ന് വീക്ഷിക്കുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കാം? എല്ലാതിന്റെയും നിയാമകനായിട്ടുള്ള പരമാത്മാവ് എന്ന് പറയുന്നത് ഈ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഒരുവൻ യാതൊരു മടിയും കൂടാതെ നിസ്സന്ദേഹം ഭഗവാൻ കൃഷ്ണന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണ വിസ്തരണമായ നാരായണന്റെ ആരാധകനായി തീരണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി സന്ദേഹമില്ലാതെ തന്നെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണമായിട്ടുള്ള നാരായണന്റെ ആരാധകനായി തീരണം, മറ്റാരുടെയും അരുത്. ദ്രവ്യത്തിന്റെ മേൽ നാരായണ ഭഗവാന്റെ ഏകമാത്ര കടാക്ഷത്താലാണ് സൃഷ്ടി സാധ്യമായതെന്ന് വേദശ്ലോകങ്ങളിൽ സുവ്യക്തമായി സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ദ്രവ്യത്തിന്റെ മേൽ നാരായണ ഭഗവാന്റെ ഏകമാത്ര കടാക്ഷത്താലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആ മഹത്വത്തിന്റെ നേരെയുള്ള കടാക്ഷം കൊണ്ടാണ് എന്ത് സംഭവിച്ചത്? സൃഷ്ടി സാധ്യമായതെന്ന് വേദശ്ലോകങ്ങളിൽ സുവ്യക്തമായി സ്ഥാപിച്ചിരിക്കുന്നു. സൃഷ്ടിക്ക് മുമ്പ് ബ്രഹ്മാവോ ശിവനോ ഉണ്ടായിരുന്നില്ല എങ്കിൽ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ സൃഷ്ടിക്ക് മുമ്പ് ആര് പോലും ഉണ്ടായിരുന്നില്ല? ബ്രഹ്മാവും ശിവനും പോലും ഉണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. നാരായണൻ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനാണെന്നും മറ്റുള്ളവരെല്ലാം ഭൗതിക സൃഷ്ടിക്കുള്ളിലാണെന്നും ശ്രീപാദ ശങ്കരാചാര്യർ നിയതമായി അംഗീകരിച്ചിരിക്കുന്നു. അപ്പം ശങ്കരാചാര്യർ പോലും എന്തിനു അംഗീകരിച്ചിട്ടുണ്ട്? നാരായണൻ എന്ന് പറയുന്നത് ഈ ഭൗതിക സൃഷ്ടിക്ക് അതീതനാണ്, മറ്റുള്ളവരെല്ലാം ഈ ഭൗതിക സൃഷ്ടിക്കുള്ളിലാണെന്നുള്ളത് ശ്രീപാദ ശങ്കരാചാര്യർ പോലും അംഗീകരിച്ചിരിക്കുന്നു. ആകയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും ഏകകാലത്ത് നാരായണനിൽ നിന്ന് ഏകവും ഭിന്നവുമാണ്. അപ്പോൾ ഇവിടെ എല്ലാ സൃഷ്ടിയും എന്താണ്? ഏകകാലത്ത് നാരായണനിൽ നിന്ന് ഏകവുമാണ്, അതേപോലെ തന്നെ ഭിന്നവുമാണ്.
ഇത് ചൈതന്യ മഹാപ്രഭുവിന്റെ അചിന്ത്യ ഭേദാഭേദ തത്വദർശനത്തെ ശക്തിപ്പെടുത്തുന്നു. നാരായണന്റെ വീക്ഷണ ശക്തിയിൽ നിന്നും ഉത്ഭവിച്ചതാകയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും അദ്ദേഹത്തിൽ നിന്നും അഭിന്നമാകുന്നു. അപ്പോൾ ഇവിടെ എല്ലാതും എങ്ങനെയാണ്? നാരായണന്റെ വീക്ഷണ ശക്തിയിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിച്ചത് കൊണ്ട് തന്നെ എല്ലാ ഭൗതിക സൃഷ്ടിയും എന്താണ്? ഭഗവാനിൽ നിന്നും അഭിന്നമാണ്. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയുടെ ഫലവും അന്തരംഗ ശക്തിയുടെ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയുമാകിയാൽ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും അദ്ദേഹത്തിൽ നിന്നും ഭിന്നമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ ബാഹ്യശക്തിയുടെ ഫലമാണ്. കാരണം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ബാഹ്യശക്തിയാണ് ചെയ്യുന്നത്. അന്തരംഗ ശക്തിയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതും ആയതുകൊണ്ട് തന്നെ സമ്പൂർണ്ണ ഭൗതിക സൃഷ്ടിയും അദ്ദേഹത്തിൽ നിന്ന് ഭിന്നമാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ പോലെ തന്നെയാണ് എന്ത്? എല്ലാ ഭൗതിക സൃഷ്ടിയും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ആണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനിൽ നിന്ന് എല്ലാതും ഭിന്നം തന്നെയാണ്. അതായത് ഭൗതിക സൃഷ്ടി ഏകകാലത്ത് ഭഗവാനിൽ നിന്ന് ഭിന്നവും അഭിന്നവുമാണ്. കിനാവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവനോട് സാമ്യപ്പെടുത്തി ഈ ശ്ലോകത്തിൽ നൽകിയിരിക്കുന്ന ദൃഷ്ടാന്തം അത്യന്തം ഹൃദ്യമാണ്. അതായത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവൻ അവന്റെ സ്വപ്നത്തിൽ നിരവധി അവസ്ഥകൾ സ്വയം സൃഷ്ടിക്കുകയും അവയിൽ അകപ്പെട്ട് അവയുടെ പരിണിത ഫലങ്ങളിൽ ഞെരിപിരി കൊള്ളുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു സ്വപ്നം കണ്ടിരിക്കുമ്പോൾ ആ സ്വപ്നത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ സ്വപ്നത്തിൽ നിരവധി അവസ്ഥകൾ സ്വയം സൃഷ്ടിക്കുന്നു. അതിലകപ്പെട്ടുകൊണ്ട് അവൻ അതിന്റെ പരിണിത ഫലങ്ങളിലൊക്കെ ഞെരിപിരി കൊള്ളുന്നതായിട്ടാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്. തികച്ചും സ്വപ്നം പോലെയുള്ള ഒരു ഭഗവത് സൃഷ്ടിയാണ് ഈ ഭൗതിക സൃഷ്ടിയും. അതേപോലെ തന്നെയാണ് എന്ത്? ഈ ഭൗതിക സൃഷ്ടി. എന്നാൽ അതീന്ദ്രിയനായ പരമാത്മാവാകയാൽ അദ്ദേഹം അത്തരം സൃഷ്ടികളുടെ പ്രത്യാഘാതങ്ങളുടെ കുരുക്കുകളിൽ അകപ്പെടുകയോ അവയാൽ ബാധിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ്, പരമാത്മാവായതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് വരുന്നില്ല? ഇത്തരം സൃഷ്ടികളുടെ പ്രത്യാഘാതങ്ങളുടെ കുരുക്കിൽ ഭഗവാൻ പെടുന്നില്ല, അല്ലെങ്കിൽ അത് ഭഗവാനെ ബാധിക്കുന്നില്ല. അദ്ദേഹം സർവദാ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ പദവിയിലാകുന്നു എന്ന് വരികിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധം പരമവും പ്രഥമവും പ്രധാനവുമായി സകലതും അദ്ദേഹമാകുന്നു. കൂടാതെ യാതൊന്നും അദ്ദേഹത്തിൽ നിന്ന് സ്വതന്ത്രമല്ല. അദ്ദേഹത്തിന്റെ തന്നെ ഒരു ഭാഗമായതിനാൽ ഒരുവൻ ഒട്ടും വ്യതിചലിക്കാതെ അദ്ദേഹത്തിൽ മാത്രം ഏകാഗ്രനാകണം. അല്ലാത്ത പക്ഷം ഒന്നിനു പുറകെ മറ്റൊന്നായി ഭൗതിക സൃഷ്ടിയുടെ ശക്തികൾ ഒരുവനെ നിശ്ചയമായും കീഴ്പ്പെടുത്തും. ഈ വസ്തുത ഭഗവത്ഗീത 9-ാം അധ്യായം 7-ാം ശ്ലോകത്തിൽ ഇപ്രകാരം സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ പറയുന്നത് ഭഗവാൻ എങ്ങനെയാണ്? സർവ്വതാ അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായ പദവിയിലാണ് എന്ന് വരികിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധം പരമവും പ്രഥമവും പ്രധാനവുമായിട്ട് സകലതും ആരാണ്? അദ്ദേഹം തന്നെയാണ്. യാതൊന്നും അദ്ദേഹത്തിൽ നിന്ന് സ്വതന്ത്രരല്ല. അദ്ദേഹത്തിന്റെ തന്നെ ഭാഗമായതുകൊണ്ട് തന്നെ ഒട്ടും വ്യതിചലിക്കാതെ അദ്ദേഹത്തിലെ അദ്ദേഹത്തിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യണം? ഏകാഗ്രനാകണം. അല്ലാത്ത പക്ഷം ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് ഭൗതിക സൃഷ്ടിയുടെ ശക്തികൾ ഒരുവനെ നിശ്ചയമായും കീഴ്പ്പെടുത്തും. അല്ലെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ വീണ്ടും വരുന്നു. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭൗതിക ശക്തികൾ, സൃഷ്ടിയുടെ ശക്തികള് നമ്മളെ നിശ്ചയമായിട്ടും കീഴ്പ്പെടുത്തിയത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദോ വിസൃജാമ്യഹം. ഹേ കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതികാവിർഭാഗങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നതാണ് ഭഗവത്ഗീത അല്ലെ. അപ്പൊ ഓരോ കൽപ്പത്തിന്റെ അവസാനത്തിൽ, കൽപ്പം എന്ന് വെച്ചാൽ നമുക്കറിയാം ബ്രഹ്മാവിന്റെ ഒരു പകലാണ് കൽപ്പം. ആ കൽപ്പം അവസാനിക്കുമ്പോൾ എല്ലാ ഭൗതികമായ ആവിർഭാവങ്ങളും ഭഗവാനിൽ പ്രവേശിക്കും. പിറ്റേ കൽപ്പം ആരംഭിക്കുമ്പോഴോ എല്ലാതും ഭഗവാന്റെ ശക്തിയാൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. എങ്കിലും സൃഷ്ടി സംഹാരങ്ങളുടെ ഈ ആവർത്തന ചക്രത്തിൽ നിന്നും പുറത്തു വരാനുള്ള ഒരു അവസരമാണ് എന്ത്? മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഭഗവാന്റെ ബഹിരംഗ ശക്തിയിൽ നിന്ന് രക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയിൽ പ്രവേശിക്കാനുള്ള ഉപായമാകുന്നു മനുഷ്യജന്മം. അപ്പൊ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം നമ്മൾ എവിടെ നിന്ന് രക്ഷപ്പെടണം? ഭഗവാന്റെ ഈ ബഹിരംഗ ശക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ മഹാമായയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ആരെ പ്രാപിക്കണം? അന്തരംഗ ശക്തി അല്ലെങ്കിൽ യോഗമായ പ്രവേശിക്കാനുള്ള ഉപായമാണെന്ത്? ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യപടി എന്ന ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി, മാതാജി. പ്രണാമം മാതാജി. കൃഷ്ണ. അധ്യായം നമുക്ക് വിരാട് രൂപത്തെ ഈ അധ്യായത്തില് വിരാട് രൂപത്തെ കുറിച്ചാണ് പറഞ്ഞെങ്കിൽ അടുത്ത അധ്യായം നമുക്ക് അന്തരംഗസ്ഥനായ ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് വിരാട് രൂപല്ലായിരുന്നു. ഇനി അടുത്തത് പരമാത്മാവിനെ കുറിച്ചാണ് അടുത്ത അധ്യായത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മുടെ മണികണ്ഠ പ്രഭുവിന്റെ മോളുടെ ഇതിലാണ്, ഞാൻ ഇടാൻ മറന്നു ഈ ഗ്രൂപ്പില് അല്ലേ. അപ്പൊ പ്രഭുവിന്റെ മകൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടിട്ട് നമുക്ക് ഒരു പ്രാവശ്യം നാമം ജപിക്കാം എല്ലാവർക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ. ആര്യശ്രീ എന്നാണ് പേര്, ആര്യശ്രീ എന്നാണ് പേര്. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഈ വിഷസ് പറയുന്നതിന്റെ തലേ ദിവസം ഈ നമ്മളുടെ നിങ്ങളുടെ ഫോൺ നമ്പർ കറക്റ്റ് ആയിരിക്കണം എനിക്ക്. കാരണം നക്ഷത്രം ചോദിച്ച് ഞാൻ മെസ്സേജ് ഇടണമെങ്കിൽ എനിക്ക് നമ്പർ കിട്ടണം. നിങ്ങളെ ആ നമ്പർ കിട്ടില്ല, കാരണം അമ്പലത്തിലേക്ക് കൊടുക്കും. അമ്പലത്തിലേക്ക് നമ്മുടെ പേരും ആ നക്ഷത്രവും ഗോത്രവും ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ നക്ഷത്രമാണല്ലോ പറയുന്നത്. അപ്പൊ ഗോത്രം നമ്മൾ അറിയില്ലെങ്കിൽ അച്യുത ഗോത്രം എന്നാണ് പറയുക പൊതുവെ. അപ്പൊ നമ്മളത് കൊടുക്കും. അപ്പൊ രാവിലെ 7 മണിക്ക് സങ്കല്പ പൂജ ഉണ്ടാവും അവിടെ. സങ്കല്പത്തില് അവിടെ നമ്മൾ പറയും. അപ്പൊ അഥവാ നിങ്ങൾക്കും കയറാം ആ സമയത്ത്. അപ്പൊ നിങ്ങൾക്ക് കേൾക്കാം, അവിടെ പറയുന്നത് കേൾക്കുകയും ചെയ്യാം. നമ്മള് അത് ചെയ്യാൻ പറ്റും. പക്ഷെ പ്രോബ്ലം ഞാനിപ്പോൾ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ പേര് ഫോൺ നമ്പർ കൊടുത്തിട്ടില്ല. ഫോൺ നമ്പർ കൊടുക്കാതെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ചിലവരെ ഞാൻ ഊഹിച്ചിട്ടാണ് വിളിക്കുന്നത്, ഇത് ഇന്ന ആളായിരിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ട് വിളിക്കില്ല, ഒരുവിധം പരിചയമുള്ളതുകൊണ്ട്. അങ്ങനെയാണ് കുറെ പേരെ കിട്ടുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ നമ്പർ കൊടുക്കാത്തവരൊക്കെ നമ്പർ കൊടുത്താലേ അത് ശരിയാവുള്ളൂ. ചിലവർ പറയുന്നുണ്ടായിരുന്നു ഞങ്ങളെ പറഞ്ഞില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നൊക്കെ. പക്ഷെ അത് അറിയാത്തതിന്റെ മെയിൻ കാരണം ഈ ഫോൺ നമ്പറാണ്. നമ്മുടെ പേര് പിന്നെ അറിയാൻ പറ്റും, നിങ്ങളുടെ മക്കളെ പേരും മറ്റുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രോബ്ലം മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത് വീണ്ടും എഴുതി കൊടുത്താൽ മതി അല്ലേ? കൊടുക്കുമ്പോ കറക്റ്റ് ആയിട്ട് കൊടുക്കണം ഒന്ന്. പിന്നെ